ഹായ് മൈ ഡിയർ വൺസ്, ഞാൻ ഇന്ന് PQ എക്സോട്ടിക് ബേർഡ് പാർക്കിലാണുള്ളത്. 200 റുപ്പീസാണ് ഒരാൾക്ക് ഇതിനകത്ത് കയറാനുള്ള ഫീസ്. അപ്പം നമ്മൾ അകത്ത് പോകുമ്പോൾ തന്നെ ഇതേപോലെ ഒരു ചെറിയ പാത്രത്തിൽ ആപ്പിളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് തരും. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ടേക്ക് കയറ്റി വിടും. അപ്പോൾ നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ബേർഡ്സ് വന്നിട്ട് നമ്മുടെ കയ്യിലിരുന്നിട്ട് ഇതേപോലെ ഫ്രൂട്ട്സ് കഴിക്കും. നല്ല എക്സ്പീരിയൻസ് ആണ്. ഇത് ഈ കാണുന്ന ആൾ എന്നെ കൊത്തിപ്പറിച്ചു, എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു, പക്ഷേ ഇറ്റ് വാസ് സ്റ്റിൽ വർത്ത് ഇറ്റ്. അപ്പോൾ ഇങ്ങനെ ഓരോ സെക്ഷൻസ് ആക്കിയിട്ടാണ്, ബേർഡ്സിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് ഇവർ ഈ കൂട്ടിനകത്ത് കിളികളിടുന്നത്. ഓരോ സെക്ഷനിലേക്ക് നമ്മൾ കയറുമ്പോഴും നമുക്ക് ഫ്രൂട്ട്സ് ഇങ്ങനെ തരും. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് താരം. ഇയാളാണ് റിച്ചു കൂടാതെ ഇവിടെ റിയോയും റോളക്സും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഇവരെ ഫീഡ് ചെയ്യാം കയ്യിലൊക്കെ വെച്ചിട്ട്. നല്ല ഫ്രണ്ട്ലി ആണ് എല്ലാ ബേർഡ്സും, പേടിക്കൊന്നും വേണ്ട. സൺഫ്ലവർ സീഡാണ് കഴിക്കുന്നത്. അപ്പോൾ എത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക.